ഹലോ, വെൽക്കം ടു മമ്മൂസ് മാജിക് കിച്ചൺ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇഫ്താർ സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ മീഡിയം സൈസ് 5 പൊട്ടറ്റോ നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് ഇതുപോലൊന്ന് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. മാഷ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ച പൊട്ടറ്റോയിൽ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഞാനൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്, വലിയ സവാള ആണെങ്കിൽ ഹാഫ് എടുത്താൽ മതിയായിരിക്കും. അതുപോലെ തന്നെ ഒരു ചെറിയ ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി അരിഞ്ഞതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 4 പച്ചമുളക് ചെറുതായി ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും കൂടി കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ നെയ്യും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ചാറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ചിക്കൻ മിക്സ് ചെയ്തൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 3 മുട്ട ഇതുപോലെ പുഴുങ്ങിയിട്ട് ഒരു മുട്ടയെ തന്നെ 4 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൈ എണ്ണ വെച്ചൊന്ന് തടവിയ ശേഷം നമുക്കിനി പൊട്ടറ്റോയൊന്ന് റോളാക്കി എടുക്കാം. ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയ ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയുടെ ഒരു പീസ് നടുവിലായിട്ട് വെച്ചൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ എല്ലാം ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കാം. ഇനി ഞാനിവിടെ ബാറ്റർ ഒന്ന് തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ മുട്ടയ്ക്ക് പകരം ഞാൻ മൈദാമാവിൻ്റെ ബാറ്ററാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കട്ടയൊന്നും ഇല്ലാണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു രീതിയിൽ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ കബാബിനെയും നമുക്ക് ഈ മൈദാമാവിൻ്റെ ബാറ്ററിൽ നിന്ന് ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്താൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഞാൻ അടുത്തതും ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഫ്രൈ ചെയ്യാനുള്ള എണ്ണയൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമുക്ക് ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് സമയം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക, പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേ നമ്മുടെ എഗ് കബാബ് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അടുത്ത ബാച്ചും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഈ ഇഫ്താറിന് ടേസ്റ്റി ആയിട്ടുള്ള ഈ കബാബ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.